നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത, ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത കൊലവിളി നടത്ത് നിങ്ങൾ കൂടെ ജയ് ഭാരത് വിളിക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. പശുവിനെ തിന്നെന്നും പറഞ്ഞ അഖ്ലാഖിനെ കൊന്നവരെ, പരിശുദ്ധ സന്യാസികളെ ഗോത്രയിൽ ചുട്ടുകരിച്ചവരെ, രക്തവെറി മൂത്തി യക്ഷിയെ പോലെ പാറി നടന്നവരെ, ലക്ഷണമൊത്തൊരു ഉത്തമ നാടിൻ പേര് കളഞ്ഞവരെ, വേദത്തിൽ വിശ്വാസം വേണ്ട ഖേദത്തിന്റെ ലാഞ്ചന വേണ്ട, വേദത്തിൽ വിശ്വാസം വേണ്ട ഖേദത്തിന്റെ ലാഞ്ചന വേണ്ട, മോദത്തിലിരിക്കേണ്ട അമ്മയെ മക്കളെയെങ്കിലും ഓർത്തൂടെ. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. നല്ലൊരു പെരുന്നാളിൻ പുടവയ്ക്കായി യാത്ര പോകുമ്പോൾ ചെന്നായ കൂട്ടങ്ങൾ പോലെ ജുനൈദിനെ മാന്തി പൊളിച്ചവരെ, അന്നല്ലേ അഹിംസ പിറന്ന ഗുജറാത്തിൻ തെരുവീതികളിൽ ശൂലത്തിൽ കുത്തിത്തറച്ച കുഞ്ഞിനെ നോക്കി ചിരിച്ചവരെ, ഹിന്ദുക്കളല്ല നിങ്ങൾ ഇന്ത്യയുടേതല്ല നിങ്ങൾ, ഹിന്ദുക്കളല്ല നിങ്ങൾ ഇന്ത്യയുടേതല്ല നിങ്ങൾ, അന്തിപ്പകൽ തപസ്സിരുന്ന മഹാമുനിമാരും ശപിച്ചവരെ. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. ജാതിപ്പോരിലടിഞ്ഞമർന്ന അയോധ്യയിലെ അടിയാർകളിലെ അന്നം വെച്ച് വിളമ്പിയുള്ളൊരു ബാബരി പോലും തകർത്തവരെ, ജീവനായി കേണു കരഞ്ഞൊരു ആസിഫ മോളെന്ന ബാലികയെ അമ്പലത്തിൽ ബിംബത്തിൻ മുമ്പിൽ കാമവെറിയിൽ ചതച്ചവരെ, രാമൻ കരയുന്നുണ്ട് രാജ്യത്തെ അധർമ്മം കണ്ട്, രാമൻ കരയുന്നുണ്ട് രാജ്യത്തെ അധർമ്മം കണ്ട്, മതഭ്രാന്ത് പടർത്തി രാജ്യത്തെ ചെരി തിരിച്ച് രസിച്ചവരെ. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. ശബരിമലയിൽ വാഴും ശ്രീ അയ്യപ്പരെ ചാരത്ത് പോകാത്ത സ്വാമികളുണ്ടോ ഇന്നീ ഭാരതദേശത്ത്? അവരുടെ തിരുനടയിലെ വാവര് സ്വാമിയെ കണ്ടിട്ട് ആർക്കും തിരിഞ്ഞില്ലേ ഈ നാടിൻ സൗഹൃദ സമ്പത്ത്? ഹിന്ദു മുസൽമാന്മാരെ, ക്രിസ്തു സിഖ് പാഴ്സിക്കാരെ, ഹിന്ദു മുസൽമാന്മാരെ, ക്രിസ്തു സിഖ് പാഴ്സിക്കാരെ, ഇന്ത്യയുടെ ജീവനു വേണ്ടി ഒന്നു ചേർന്നടരാടാം നമ്മൾ. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത, ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത കൊലവിളി നടത്ത് നിങ്ങൾ കൂടെ ജയ് ഭാരത് വിളിക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന്
കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തിവെക്ക്. കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിന് ചിതയൊരുക്ക്.